ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് എൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് റെസിപ്പിയാണ്. ഇതിന് ഞാൻ തന്നെ ഒരു പേരിട്ടു, ക്രിസ്പി ജിങ്കർ ചിക്കൻ. ഇങ്ങനത്തെ ഒരു പേരിടാൻ കാരണം ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഇതെങ്ങനെ തയ്യാറാക്കും നോക്കാം. അതിനാവശ്യമുള്ള ചിക്കനിൽ കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. ഒരു കുക്കറിൽ വേവിച്ചാൽ മതി, 3 വിസിൽ മതിയാകും. ഇത് മാറ്റി വെച്ച് വേറൊരു പാത്രത്തിൽ കുറച്ച് മൈദ, ആ മൈദയിൽ ഇത്തിരി ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒരു ജാറിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ കുറച്ച് കോൺഫ്ലോറും ഈ അരച്ച് വെച്ച പേസ്റ്റും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. വേവിച്ച് വെച്ച ചിക്കൻ ഇതിലിട്ട് നന്നായി ഡിപ്പ് ചെയ്തെടുത്ത് ഒരു പാത്രത്തിൽ എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നായി പൊരിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായി ആകുമ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ ഇത് എടുത്തു മാറ്റി ബാക്കി കഷ്ണങ്ങൾ കൂടെ ഇതുപോലെ ചെയ്യുക. വളരെ എളുപ്പത്തിൽ ക്രിസ്പി ജിങ്കർ ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. ഇതിന് ഈ പേരിടാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് ഒരു ഗാർലിക് ജിഞ്ചറിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അടിപൊളി ടേസ്റ്റുമാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, അതുപോലെ കമൻറ്റ് ചെയ്യുക. വെറൈറ്റി റെസിപ്പീസായിട്ട് എന്നും കാണാം. ഹാവ് എ നൈസ് ഡേ.